ഇത് നമ്മുടെ വർക്ക്ഷോപ്പാണ്. നമ്മളൊരു കിളിക്കൂടിൻ്റെ പണിപ്പുരയിലാണ്. 3/4 ഇഞ്ച് സ്ക്വയർ ട്യൂബ്, പിന്നെ അരക്കര വെൽഡ് മെഷ്, ഇച്ചിരി കട്ടി കൂടിയ സ്ട്രോങ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പ് ഭാഗം നമ്മൾ ഇങ്ങനെ ഹാഫ് ഒരു ഡോർ വരുന്ന രീതിയിലാണ് ഇതിൻ്റെ സെറ്റിങ്. അത് 4 ഇഞ്ച് കമ്പിക്കകത്ത് ഫ്രെയിം ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ഹിഞ്ചസ് സെറ്റ് ചെയ്യണം. പണി പകുതിയായിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് വരികയാണെങ്കിൽ ഒരു സ്ലൈഡിങ് ഡോറാണ്. ഇപ്പോൾ കിളിയൊക്കെ എടുക്കാൻ വളരെ ഉപയോഗമായിരിക്കും ഈ സ്ലൈഡിങ് ഡോർ. പിന്നെ ഇവിടെ ഒരു ലോക്ക് സെറ്റിംഗ് ഉണ്ട്. പിന്നെ കിളിക്ക് ഇരിക്കാൻ വേണ്ടി നമ്മളൊരു മരച്ചില്ല കൊത്തിമിനിക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് ഫിറ്റ് ചെയ്യുന്ന ക്ലാമ്പൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ കിളിയുടെ കാഷ്ടം നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഷട്ടർ ഇങ്ങനെ ഊരിയെടുക്കുന്ന രീതിയിലാണ്. ഇതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ടൊന്ന് കാണാം. ഇപ്പം നമ്മൾ വർക്കെല്ലാം ഫിനിഷാക്കിയിട്ട് പെയിൻ്റ് അടിക്കുകയാണ്. കിളിക്കൂടായതുകൊണ്ട് ഇച്ചിരി കളർഫുൾ രീതിയിലാണ് നമ്മൾ പെയിൻറ്റിങ് കൊടുക്കുന്നത്. അതായത് ടോപ്പ് ഭാഗം റെഡും ബാക്കിയെല്ലാം നമുക്ക് മഞ്ഞയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ പെയിൻറ്റിങ് എല്ലാം ഫിനിഷായി. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോവാം. ഇതിനകത്ത് നമുക്ക് പൂച്ചയെ വളർത്താം, കിളിയെ വളർത്താം, ലവ് ബേഴ്സിനെ വളർത്താം, തത്തകളെ വളർത്താം. അങ്ങനെ ഒരുപാട് ഉപയോഗമുള്ളൊരു കൂടാണ്. ഇതിൻ്റെ ടോപ്പ് ഭാഗം പോക്കി നമുക്ക് ഇങ്ങനെ ഇവിടെ ലോക്കിട്ട് സെറ്റ് ചെയ്യാം. ഈ ഒരു കൊളുത്തെടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വയ്ക്കാം. കിളികളെയൊക്കെ തോനെയുണ്ടെങ്കിൽ ഇങ്ങനെ പിടിക്കണമെങ്കിൽ ഇതുവഴിയൊക്കെ പിടിക്കാൻ പറ്റും. പിന്നെ കിളിക്കിരിക്കാൻ വേണ്ടി നമ്മൾ മരച്ചില്ല കൊത്തിമിനിക്ക് വാർണിഷൊക്കെ അടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വെക്കാനുള്ള ക്ലാമ്പാണിത്. ഇത് നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്യാനും പറ്റും, അതേപോലെ സെറ്റ് ചെയ്യാനും പറ്റും. പിന്നെ തീറ്റ കൊടുക്കാനുള്ള പാത്രമാണ് സ്റ്റീലിൻ്റെ 2 ബൗള്. അത് ഒരേ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. കിളിക്ക് വെള്ളവും ഒരേ സമയം ആഹാരവും കഴിക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ലൈഡിങ് ഡോറാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഈ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാം. ഇപ്പോൾ കിളിക്കൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു സ്ലൈഡിങ് ഡോർ ഉപയോഗിക്കാം. ഇത് സിമ്പിളായിട്ടുണ്ട്. ഇത് സ്മൂത്തായിട്ട് ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് നമ്മളൊരു കാഷ്ടം പോകാൻ വേണ്ടി ഒരു സ്ലൈഡിങ് രീതിയിലാണ് ഇതുണ്ട്. ഇതിങ്ങനെ ഊരിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ അത് ഊരിയെടുക്കാം. കാഷ്ടമൊക്കെ വീണ് ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ നമുക്കിത് ക്ലിയർ ആക്കി കൊടുക്കാം പെട്ടെന്ന് തന്നെ. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ചെറിയൊരു ട്രേ കൂടി ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ പോളികാർബൺ ഷീറ്റൊക്കെ ഇട്ട് ഈ കാഷ്ടം വന്ന് ഡയറക്റ്റ് അതിൽ വീഴും. അപ്പോൾ അത് നമുക്ക് ഡെയിലി നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് അതിൻ്റെ സെറ്റിങ്. ടോപ്പ് ഭാഗം ഇതേപോലെ അടച്ച് അവിടെ ഒരു ലോക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സാധാ ഹിഞ്ചസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഹാൻഡിൽ വെച്ചിട്ടുണ്ട്. ഈ ഹാൻഡിൽ പൊക്കി നമുക്ക് കൂട് ഇഷ്ടാനുസരണം എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. അതിനുവേണ്ടി നമ്മൾ 2 വീല് സെറ്റ് ചെയ്തിട്ടുണ്ട്. റോളിംഗ് വീലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കൂടിൻ്റെ വിശേഷങ്ങൾ. ഈ കൂട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്യുക. അടുത്തുള്ള വർക്ക്ഷോപ്പിലൊക്കെ ചെയ്യാൻ പറ്റും ഈ ഒരു മോഡൽ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.